വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ ഗായ്സ്, അപ്പോൾ ഇന്നലെ ഞാൻ ഇമേജ് ലിസ്റ്റ് ചെയ്താൽ പറയുന്നത് നമ്മുടെ പച്ചക്കറി കൊണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഒന്ന് ഡയറി മിൽക്ക് ചെയ്തു. അപ്പോൾ ഡയറി മിൽക്ക് കൊടുന്നു തന്നു. അപ്പോൾ ഏതാണ് ഡയറി മിൽക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഡയറി മിൽക്ക് കുറേ ബ്ലാക്ക് വെൽവെറ്റാണ്. എനിക്കിഷ്ടം റെഡ് വെൽവെറ്റാണ്. അപ്പോൾ റെഡ് വെൽവെറ്റ് ഇല്ലാത്തത് കൂടെ ബ്ലാക്ക് വെൽവെറ്റ് ഓറിയാണ്. അൺബോക്സിങ് ഇതാണ് നമ്മുടെ പാക്ക്. ഇതിൻ്റെ ക്യാഷ് എന്ന് പറയുന്നത് 195 റുപ്പീസാണ് ഇതിന് വരുന്നത്. സോ ഇറ്റ്സ് അൺബോക്സ്ഡ്. എൻ്റെ ഫേവറേറ്റ് ആട്ടത്. Guys, സ്കാൻ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ നേരെയുള്ളത്. അതായത് ഇതിട്ട നമുക്ക് തന്നെ ഇട്ടാം. ഇനി വൈറ്റും കൂടി നമുക്ക് കയറണം. ഈ പേപ്പർ, ഈ 2 പേപ്പറിൻ്റെ ഉള്ളിൽ ഈ ഒരു കളറാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ചേർക്കുന്നത്. ഇത് ഇങ്ങനെ 3 ലെയേഴ്സ് ആട്ടോ. 2, 3, 4, 5, 6, 7 താഴത്തെ 8 എണ്ണം ഉണ്ടാവും. അതായത് 3x8. ഇതിങ്ങനെ 3 എണ്ണം ഉണ്ടാവും. അങ്ങനെ 8 എണ്ണം ഉണ്ടാവും. ഇവിടെയാണ് അൺബോക്സിങ്. ഇത് വെച്ച് ഇത് ഇങ്ങനെ ആക്കും. ഇങ്ങനെ ആണ് നല്ല സ്വെറ്റ് ഓറിയുണ്ട്. ഓറിയോ ഉണ്ട്. ഓറിയോൻ്റെ ക്രീം വൈറ്റ്, പുറത്ത് ചോക്ലേറ്റ്. ഓ പെണ്ണിൽക്കായ ഇവിടെ ഉണ്ട്. ഞാനത് എൻ്റെ 3 അനിയന്മാർക്കും 1 ഉമ്മാക്കും കൂടി. നൈസ്. ഇത്രയേ ഉള്ളൂ. ഇനി എനിക്കിത് ഫ്രിഡ്ജ് തരണം. എത്ര നിങ്ങളുടെ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് തീർച്ചയായും മറക്കല്ലേ. ബൈ.